ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസ് എഴുതിയ സുവിശേഷം 21 അധ്യായം 10-11 വാക്യങ്ങൾ. പിന്നെ അവൻ അവരോട് പറഞ്ഞത്, ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. വലിയ ഭൂകമ്പവും ക്ഷാമവും മഹാവ്യാധികളും അവിടെ അവിടെ ഉണ്ടാകും. ഭയങ്കര കാഴ്ചകളും ആകാശത്തിൽ മഹാലക്ഷ്യങ്ങളും ഉണ്ടാകും. ഈ മനോഹരമായ നല്ല ദിനത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. മനുഷ്യജീവിതത്തെക്കുറിച്ച് ഒരിക്കലും നമുക്ക് വ്യക്തമായി പറയുവാനായിട്ട് കഴിയുകയില്ല. ഇപ്പോൾ എന്ത് സംഭവിക്കുമെന്നോ അല്ലെങ്കിൽ നാളെ എന്ത് സംഭവിക്കുമെന്നോ ഒന്നും നമുക്ക് വിവേചിച്ച് പറയുവാനായിട്ട് കഴിയില്ല. കാരണം ഇന്ന് നമ്മുടെ മുൻപിൽ ലോകം കാണിച്ചു തരുന്നത് അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. മരണമൊക്കെ ഒരു സാധാരണ സംഭവമായിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഓരോ ദിവസങ്ങളും പത്രങ്ങളും മാധ്യമങ്ങളും ഒക്കെ നമ്മൾ കാണുകയും വായിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ചിലപ്പോഴൊക്കെ ഇങ്ങനെ അത്ഭുതപ്പെട്ടു പോകാറുണ്ട്, ദൈവമേ ഇത്രയും പ്രായം കുറഞ്ഞ ആളുകളൊക്കെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്നുവല്ലോ. ഒരു മരണഭീതിയൊക്കെ നമ്മുടെ ചുറ്റിനും ഇങ്ങനെ നിലനിൽക്കുകയാണ്. ലോകം മുഴുവൻ കീഴടക്കാമെന്നുള്ള മനുഷ്യന്റെ ഓരോ ചിന്തകൾക്കും അതീതമായിട്ടാണ് ദൈവം പലപ്പോഴും പ്രവർത്തിക്കുന്നത്. നാം ഇന്ന് വായിച്ചു കേട്ട വേദഭാഗം ഓർമ്മപ്പെടുത്തുന്നതും അത് തന്നെയാണ്. ചില കാരണങ്ങളൊക്കെ നമ്മുടെ മുൻപിലേക്ക് ഇങ്ങനെ കൊണ്ടുവരികയാണ്. മഹാവ്യാധികളൊക്കെ മഹാമാരികളൊക്കെ ലോകത്തെ മുഴുവൻ ഇന്ന് പിടികൂടിയിരിക്കുകയാണ്. അതോടൊപ്പം യുദ്ധമുഖത്തെ ഭീഷണികളും യുദ്ധസ്തുതികളും യുദ്ധത്തിൻ്റെ ദുരന്തപൂർണമായ കാഴ്ചകളും. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും എന്നറിയുക. മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വമ്പു പറയുന്നവരും അഹങ്കാരികളും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും നന്ദി കെട്ടവരും അശുദ്ധരും വാത്സല്യമില്ലാത്തവരും ഇണങ്ങാത്തവരും ഏഷണിക്കാരും അജിതേന്ദ്രിയന്മാരും ഉഗ്രന്മാരും സൽഗുണദോഷികളും ദ്രോഹികളും ദാഷ്ട്യക്കാരും നിഗളുകളുമായി ദൈവപ്രിയരല്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തി ത്യജിക്കുന്നവരായിരിക്കും അങ്ങനെയുള്ളവരെ വിട്ടൊഴിയുക എന്ന് വചനവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് നാം ഈ ലോകത്തിലേക്ക് നോക്കുമ്പോൾ ഈ വായിച്ചു കേട്ട പല കാര്യങ്ങളും നമുക്കിവിടെ ചുറ്റും കാണുവാനായിട്ട് കഴിയും. ഇന്ന് മറ്റൊരാളെ കൊല്ലുന്നതിന് പ്രത്യേകിച്ച് യാതൊരു ഒന്നും ആവശ്യമില്ല. പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഓരോരുത്തരെ വകവരുത്തി ഇന്ന് ഓരോ മനുഷ്യൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ ക്രൂരമായിട്ടാണ് ഓരോ വാർത്തകളും നമ്മളെ കാണിക്കുന്നത്. അതുതന്നെയാണ്, ഇങ്ങനെ മനുഷ്യർക്ക് എങ്ങനെ ചിന്തിക്കുവാൻ കഴിയും, ഇങ്ങനെ എങ്ങനെ പ്രവർത്തിക്കുവാൻ കഴിയും, അവരുടെ മനസ്സിലേക്ക് ഇത്തരത്തിലുള്ള ചിന്തകൾ എങ്ങനെയാണ് കടന്നു വരുന്നത്. മനുഷ്യനിത് എന്തൊക്കെയോ നേടുവാൻ വേണ്ടി സ്വസ്നേഹികളായിട്ട് മാറിയിരിക്കുകയാണ്, നിഗളുകളായി മാറിയിരിക്കുകയാണ്, അനുസരിക്കാത്തവരായി മാറിയിരിക്കുകയാണ്, അഹങ്കാരികളായി മാറിയിരിക്കുകയാണ്, ദ്രവ്യാഗ്രഹികളായി മാറിയിരിക്കുകയാണ്. സമ്പത്തിനോടുള്ള അമിതമായ പ്രാധാന്യം, ധനത്തിനോടുള്ള ആർത്തി മനുഷ്യനെ ഇന്ന് എന്തും ചെയ്യുവാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തെ മറന്ന് ജീവിതം ആസ്വദിച്ച് നടക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം നാം ഇന്ന് വായിച്ചു കേട്ട 21 അധ്യായത്തിന്റെ 34 വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്, നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കണി പോലെ വരാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളു. ഇന്ന് അതിഭക്ഷണം നമുക്ക് എവിടെയും ഇടയ്ക്ക് ഒന്ന് നിന്നിരിക്കുകയായിരുന്നു, പക്ഷേ വീണ്ടും ആ ഒരു
ആഹ്ലാദത്തിൻ്റെ ആഘോഷങ്ങളുടെ ആ ദിനങ്ങളിലേക്ക് വീണ്ടും നാം എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിഭക്ഷണവും മദ്യപാനവും മനുഷ്യനെ നശിപ്പിക്കുന്ന ഒന്നാണ്. അതൊരു കെണിയാണ് സാത്താൻ മനുഷ്യരെ ഇതുകൊണ്ട് വീഴ്ത്തുവാനായിട്ട് ശ്രമിക്കുന്നു എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് വചനഭാഗവും. അതുകൊണ്ട് പ്രാർത്ഥനയോടെ നാം ആയിരിക്കുക. പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. പ്രാർത്ഥനയല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുവാൻ നമുക്ക് സാധ്യമല്ല. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ആകാശങ്ങളിലേക്ക് നമ്മുടെ കണ്ണുകളെ ഉയർത്താം. ദാവീദ് കണ്ണുകൾ ഉയർത്തി മേലോട്ട് പ്രാർത്ഥിച്ച് ഉയർത്തി കണ്ണുകൾ മേലോട്ട് ഉയർത്തി പ്രാർത്ഥിച്ചതുപോലെ, എനിക്ക് സഹായം എൻ്റെ കർത്താവ്, എനിക്ക് ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ എൻ്റെ തമ്പുരാനിങ്കിൽ നിന്ന് വരുന്നുവെന്ന് നമുക്ക് ഓരോരുത്തർക്കും പറയാം. നമുക്ക് പ്രാർത്ഥന ഒരു ശീലമാക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ ദിവസങ്ങളിലൊക്കെ കുഞ്ഞുങ്ങൾ നമ്മുടെ യുദ്ധമുഖത്ത് നിന്ന് ആ രാജ്യത്ത് നിന്ന് വീണ്ടും നമ്മുടെ വീടുകളിലേക്കൊക്കെ ഭവനങ്ങളിലേക്കൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നു. അനേക കുഞ്ഞുങ്ങൾ പ്രയാസത്തോടെ അവിടെ എവിടെയെങ്കിലൊക്കെ ആയിരിക്കുന്നു, ബുദ്ധിമുട്ടുന്നു. അവരെയൊക്കെ ഓർത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തിലെ സകല പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ പ്രാർത്ഥന നമുക്ക് ഒരു ഭാഗമാക്കി മാറ്റാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. സ്നേഹവാനായ സ്വർഗീയ പിതാവേ, ഈ മനോഹരമായ നല്ല ദിനത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഒരു പ്രഭാതം കൂടി അങ്ങ് തന്നല്ലോ. സ്തോത്രം. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, ദേശത്തിനായി പ്രാർത്ഥിക്കുന്നു, ലോകരാജ്യങ്ങളെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. യുദ്ധമുഖത്ത് കർത്താവേ ഭാരത്തോടെ കഴിയുന്ന അനേക കുടുംബങ്ങളുണ്ട്, അവരെല്ലാം ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. രോഗത്തിൻ്റെ പ്രയാസത്തിൽ കഴിയുന്നവരെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അനേക പ്രയാസങ്ങളും നിരാശകളുടെയൊക്കെ അനുഭവത്തിൽ കഴിയുന്നവരെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അപ്പൻ്റെ കരങ്ങളിലേക്ക് എല്ലാ വിഷയങ്ങളും സമർപ്പിക്കുകയാണ്, കാരണം അവിടുന്ന് മാത്രമാണ് ഞങ്ങളുടെ ആശ്രയം. വീണ്ടും ഈ വിഷയങ്ങളൊക്കെ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തുതിക്കുന്നു കർത്താവേ. സർവ്വ ഞങ്ങളുടെ ജീവൻ വച്ച യേശുവിൻ്റെ നാമത്തിൽ തന്നെ അമേൻ.